Hello guys, welcome to Sound of Chisels പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതാണ് നമ്മൾ ഇടയ്ക്ക് ഒരു 9 മാസം മുന്നേ ഒരു xpulse എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോകളൊന്നും അധികം ഇട്ടിട്ടില്ല നമ്മുടെ ചാനലിനകത്ത്. വണ്ടിയുടെ 5ാമത്തെ ഫ്രീ സർവീസിനാണ് ഇപ്പം പോകുന്നത്. അത് 12,000 കിലോമീറ്റർ കഴിഞ്ഞു. അപ്പം ആ ഫ്രീ സർവീസ് ചെയ്യുന്നു. നമുക്ക് കാര്യമായിട്ട് വണ്ടിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വണ്ടിക്കകത്ത് ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ചെയിൻ. അത് നമ്മൾ തുടക്കം മുതലേ വണ്ടി എടുത്ത സമയത്ത് മുതലേ വണ്ടിയുടെ ചെയിൻ കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാനത് അവരുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അത് അവർ വലിയ കാര്യമായിട്ട് എടുത്തില്ല. കാര്യം അവർ ശരിയാവും, വേറെന്തോ ഇഷ്യൂ ആണെന്നുള്ളത് പറഞ്ഞു. പിന്നെ അത് 4ാമത്തെ സർവീസിനകത്താണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായി, ചെയിൻ കംപ്ലൈൻ്റ് ആണ് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുള്ളത്. വണ്ടി കുഴപ്പമില്ല, വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. അത്യാവശ്യം നല്ല രസമായിട്ട് എല്ലാ ഏരിയയിലും കയറി പോകാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ്. വണ്ടിക്ക് വേറെ പ്രശ്നങ്ങൾ എന്നാൽ അത് മാത്രമല്ല. പിന്നെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഫൂട്ട് റെസ്റ്റിൻ്റെ ആ ഭാഗത്ത് നിന്ന് നല്ല വൈബ്രേഷൻ വരുന്നുണ്ട്. അത് എഞ്ചിൻ്റെ അകത്ത് നിന്നൊക്കെ ഒരു വൈബ്രേഷൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണുള്ളത്. പിന്നെ എന്തൊക്കെയാണ് ഈ ഒരു സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്യാന്നുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ ടയറിൻ്റെ ഹബിനകത്ത് നല്ലൊരു റബ്ബർ ഉണ്ട്, അതും മാറാനുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വണ്ടി ചെയ്യാനുള്ളത്. ഇത് നമ്മുടെ ചാനലിൻ്റെ QR കോഡാണ്, എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യാം. ഗൈസ്, നമ്മളങ്ങനെ ഹീറോയുടെ സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ കള്ളിക്കാടുള്ള സർവീസ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ തുറക്കും. ഒരു വന്ന് തുറന്നാൽ നമ്മളെ വണ്ടി തന്നെ ആയിരിക്കും ആദ്യം ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, വണ്ടിയിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ വേറെ ഓയിൽ മാറാണ്ട്, ഫോർക്ക് ഓയിൽ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ മാറാണ്ട്. കാര്യം 12,000 കിലോമീറ്റർ ഓടിയതിൻ്റെ എന്തെങ്കിലും ഉള്ളതെന്നുള്ള അതൊക്കെ മാറേണ്ടി വരും നമുക്ക്. പിന്നെ ഇതിന് മുന്നൊരു പ്രാവശ്യം നമ്മൾ ഈ റബ്ബർ ബുഷ് മാറിയിട്ടുള്ളതാണ്. കാര്യം അന്ന് ഈ വൈബ്രേഷൻ, ഈ ചെയിൻ്റെ ഇതേ പ്രശ്നം പറഞ്ഞപ്പം അത് എന്നിട്ടും ക്ലിയർ ആയിട്ടില്ല. അത് വീണ്ടും അതേ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ക്ലച്ച് ഒന്ന് ചെക്ക് ചെയ്യണം, അങ്ങനത്തെ കുറച്ച്. പിന്നെ ഈ സ്റ്റാൻഡ് ഭയങ്കരമായിട്ട് ചേഞ്ചാണ് കിടക്കുന്നത്. കാര്യം ഈ വണ്ടിക്ക് പറഞ്ഞാൽ അതിന് പറ്റിയ സ്റ്റാൻഡല്ല ഉള്ളത്. അത് വണ്ടിയുടെ ഒരു വലിയൊരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നി. കാര്യം ഇത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ സ്റ്റാൻഡ് ഇതേപോലെ ചരിഞ്ഞ് അങ്ങ് എത്തിയിട്ടുണ്ട്. അത് ബെൻഡും ആയിട്ടുണ്ട് ഈ സ്റ്റാൻഡ്. അപ്പോൾ ആൾക്കാർ കയറി നിന്നുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ വേറെ ആരും ഇത് ഉപയോഗിക്കുന്നില്ല. ഞാൻ തന്നെ ഇതിനകത്താണ് കയറി നിന്ന് സ്റ്റാൻഡ് ഇട്ട് ഇതുവരെ ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു സാധ്യതയില്ല. സ്റ്റാൻഡിന് ക്വാളിറ്റി കുറവാണ്. വേറെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഓഫ് റോഡ് അങ്ങനെയൊന്നും പോയിട്ടില്ല. ചെറിയ റോഡുകളിൽ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. പിന്നെ നല്ല നമ്മുടെ റോഡുകളിലൂടെയുള്ള യാത്രകൾ ഡെയിലി യൂസാണ്, ഫാമിലി യൂസ് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് റഫ് യൂസിങ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. വണ്ടി അത്രയും നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഈ സ്റ്റിക്കർ എന്തായാലും നമ്മളെവിടെയും കൊണ്ടുപോയിട്ടും ഈ സ്റ്റാൻഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇതാണ്ട് ഈ പെയിൻ്റെല്ലാം ഇളകിയിട്ടുള്ളത്. അല്ല വേറെ പ്രശ്നങ്ങളൊന്നും. എനിക്ക് പിന്നെ തന്ന സമയത്ത് വണ്ടിയിൽ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ടാങ്കിൽ ഇങ്ങനെ ഒരു പാച്ച് ഉണ്ടായിരുന്നു. ഇത് വണ്ടി എടുത്ത സമയത്തുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ പിന്നെ അത് ക്ലിയർ ചെയ്ത് തന്നിട്ടില്ല. അതിനിപ്പോൾ നാട്ടിൽ മലപ്പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ നിന്ന് അത് ചെയ്യും. പിന്നെ അതുപോലെ വണ്ടിയുടെ ഈ ഭാഗത്തായിട്ട് റസ്റ്റ് ഉണ്ട്. അത് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഉണ്ടോ, ക്ലിയർ അല്ല. അത് കുറച്ച് റസ്റ്റ് കണ്ടില്ലേ, ഈ തുരുമ്പ് വണ്ടി എടുത്ത സമയത്തേ ഉള്ളതാണ്. പിന്നെ അതേപോലെ വേറൊരു സൈഡിലുണ്ട്. അപ്പോൾ അവരോടൊക്കെ അത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഷോറൂം അവർ ഡംപ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്തും തുരുമ്പുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് അന്ന് എനിക്ക് പ്രശ്നമായി തോന്നി. വണ്ടി കിട്ടും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു നെട്ട് പോയിട്ടുണ്ട്, അതെങ്ങനെ പോയെന്ന് അറിയില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. എന്തായാലും അവർ വന്നതിന് ശേഷം നോക്കിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. മഴ പെയ്യുന്നുണ്ട്, എന്തായാലും നോക്കാം. വണ്ടി ഇതാണ്, നമ്മുടെ വണ്ടി ഇതാണ്. വണ്ടി ഉപയോഗിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം ഞാൻ വണ്ടി എടുത്ത അടുത്ത ദിവസം തന്നെ മലപ്പുറം ടു തിരുവനന്തപുരമാണ് പോന്നിട്ടുള്ളത്. അപ്പം യാത്രയൊക്കെ നല്ല സുഖകരമായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഗട്ടറൊക്കെ ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. അത്രയും അടിപൊളിയാണ് ഇതിൻ്റെ സസ്പെൻഷനൊക്കെ. പിന്നെ ഓടിച്ചു നോക്കിയിട്ടുള്ള ഫ്രണ്ട്സും പറഞ്ഞാൽ അത് തന്നെയാണ്. ഒരു ഓഫ് റോഡ് വണ്ടി എന്ന് പറയുമ്പം സാധാ റോഡുകളിൽ അത് അതിൻ്റെ ഇരട്ടി പെർഫോമൻസാണ് കിട്ടുക. കാര്യം ഈ കുണ്ടും കുഴിയുള്ള റോഡിലാണെങ്കിൽ പോലും ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളെ കേരളത്തിലെ റോഡുകളുടെയൊക്കെ ഏകദേശം അവസ്ഥകൾ അറിയാലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പറ്റിയ വണ്ടി എനിക്ക് തോന്നുന്നത് ഓഫ് റോഡ് ബൈക്കുകളാണ്, അത്യാവശ്യം നല്ല ബൈക്കുകൾ. പിന്നെ ഞാൻ ഫാമിലി ആയിട്ട് എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതിനകത്ത് തന്നെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ അതെല്ലാം എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പം എന്തായാലും സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പറയാം.
ഗൈസ് നമ്മളെ വണ്ടി അങ്ങനെ സർവീസ് കഴിഞ്ഞ് സുന്ദരനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്ത് തന്നാൽ ഈ ഫ്രണ്ട് ഫോക്കിനകത്തുള്ള ഓയിൽ മാറി, അതേപോലെ നമ്മുടെ ചെയിന് പുതിയതിട്ട്, പോക്കറ്റും ചെയിനൊക്കെ പുതിയതിട്ടു. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം എല്ലാ കംപ്ലൈൻറ്റുകളും പരിഹരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് ഈ വണ്ടി നമ്മുടെ ഷോറൂമിൽ നിന്ന് കിട്ടി ഫസ്റ്റ് ടൈം ഇറക്കിയതിനേക്കാൾ ഏറ്റവും സുഖമായിട്ട് തോന്നുന്നത് ഓടിക്കാൻ. കാര്യം അന്ന് എനിക്കിത് ഭയങ്കര അലമ്പായിരുന്നു ഓടിക്കാൻ. അത് ഇപ്പോൾ ഇത് ഭയങ്കര സ്മൂത്തായിട്ടാണ്, വണ്ടിക്ക് ഒരു പ്രത്യേക ഫീലായിട്ട്. വണ്ടി ഇപ്പോഴാണ് വണ്ടി ആയിട്ടുള്ളത്. ഇത് സർവീസ് ചെയ്തപ്പോൾ സ്റ്റിക്കർ ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പോയിട്ടുണ്ട്, അത് ശരിയാക്കാം. ഇത് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇത് സ്റ്റമ്പ് മാറണം, ഇതിൻ്റെ ത്രെഡ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ മാറണം, ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് വണ്ടിക്കകത്ത്. അത്യാവശ്യമായിട്ട് മാറാനുള്ള ഈ സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് അവിടെ ഇല്ല, ഇനിയിപ്പോൾ അടുത്ത ഓർഡർ ചെയ്തിട്ട് വരുത്തിയിട്ട് സ്റ്റാൻഡോട് മാറണം. ഇത്രയൊക്കെയാണ് വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. വേറെ കാര്യം, ഇനി നമുക്ക് ബൈക്കായിട്ടുള്ള യാത്രകളുടെയൊക്കെ വീഡിയോകളൊക്കെ കാണാം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ കാണുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് വണ്ടിയെക്കുറിച്ച്. കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, എനിക്ക് ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അറിയിക്കാം.